ലഭിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും രാസപരിശോധനാ ഫലവും ലഭിച്ചാൽ മാത്രമേ മരണകാരണം എന്താണെന്ന് വ്യക്തമാവുകയുള്ളൂ. പ്രമേഹം പോലെയുള്ള ജീവിതശൈലി രോഗമുള്ളവർ തുമ്പ കഴിക്കുന്നത് ചിലപ്പോൾ അപകടകരമായി മാറുമെന്ന് ഡോക്ടർമാർ പറയുന്നു. ഭക്ഷ്യവിഷബാധയാണ് മരണ കാരണമെന്നാണ് പോലീസ് FIR. കഴിഞ്ഞ മെയ്യിൽ അരളിപ്പൂ കഴിച്ചതിന് പിന്നാലെ ഹരിപ്പാട് യുവതി മരിച്ചിരുന്നു. രാസപരിശോധനാ ഫലം ലഭിക്കാത്തതിനാൽ മരണ കാരണം ഇപ്പോഴും അജ്ഞാതമായി തുടരുകയാണ്. നമസ്കാരം. ഈ ഒരു ന്യൂസ് കണ്ടപ്പോൾ ചില കാര്യങ്ങൾ ഓർമ്മയിൽ വന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തയ്യാറായത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ റിലേറ്റബിൾ ആയിരിക്കും. എന്നിരുന്നാലും ഒന്ന് കേട്ട് നോക്കൂട്ട. വീട്ടമ്മമാരിൽ കൂടുതലായി കണ്ടുവരുന്ന ഒരു പ്രവണതയാണുള്ളത്. കുറ്റപ്പെടുത്തുമല്ല, നിങ്ങളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുന്നു എന്ന് മാത്രം. സോഷ്യൽ മീഡിയ അഥവാ വാട്സപ്പ് തന്നെ എടുത്തോളൂ. വാട്സപ്പിൽ ഗ്രൂപ്പുകളിലൊക്കെ ഒരുപാട് ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്ത് വരുമ്പോൾ നമ്മുടെയൊക്കെ അമ്മമാർ അത് വിശ്വസിച്ച് പോകാറുണ്ട് പലപ്പോഴും. എൻ്റെ വീട്ടിലും അങ്ങനെ ഒരു അവസ്ഥ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. പല മാറ്റേഴ്സാണ് കേട്ടോ, പല മാറ്ററുകളാണ്. അത് ചിലത് സൗന്ദര്യവർദ്ധക വസ്തുക്കളെ കുറിച്ചായിരിക്കും, ചിലത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണെന്ന് പറഞ്ഞിട്ട് പല സാധനങ്ങൾ കാണിക്കും. ചിലത് കണ്ണിൻ്റെ കാഴ്ച വർദ്ധിക്കാമെന്ന് പറഞ്ഞിട്ട് പല മരുന്നുകൾ. ഇതിനൊന്നും യാതൊരുവിധ ശാസ്ത്രീയ അടിത്തറ ഉണ്ടാവില്ല. എന്നാലും പലരും ഇത് ഷെയർ ചെയ്ത് നമ്മുടെയൊക്കെ വീടുകളിലെത്താറുണ്ട്. ഇപ്പോൾ പറയാൻ കാരണം, ഈ ചേച്ചി മരണപ്പെട്ടു, ഒരു വീട്ടമ്മ മരണപ്പെട്ടു. അവർ കഴിച്ചത് തുമ്പ കൊണ്ടുള്ള തോരനാണ്. ഈ തുമ്പ കൊണ്ട് തോരൻ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. അതിനി സത്യമായ കാര്യമാണോ, അവർക്ക് അങ്ങനെ ഒരു അറിവ് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതൊന്നും എനിക്കറിഞ്ഞില്ല. നമ്മൾ കാലാകാലമായി ഫോളോ ചെയ്തു വരുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഒരു ജനറേഷൻ ഫോളോ ചെയ്തു വരുന്ന ഭക്ഷണ സാധനങ്ങൾ, അത് നമ്മൾ കഴിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്താണെന്നും ദോഷങ്ങൾ എന്താണെന്നും നമുക്കറിയാം. അതായത് പൊതുവെ നമ്മൾ കഴിക്കുന്ന സാധനങ്ങൾ, ഈ ചേമ്പ്, ചേന, മുരിങ്ങ, ചീര, ഇതൊക്കെ സസ്യങ്ങളെ കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. ഇതൊരു ചെടിയിൽ നിന്നുണ്ടായ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് പറയുന്നത്. ഇതൊന്നും പോരാഞ്ഞതിന് നമ്മൾ എങ്ങനെയാണ് ഈ തുമ്പ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ചെണ്ടുമല്ലി, ഇതൊക്കെ നമുക്കറിയാവുന്നത് ഈ പൂക്കളിടാൻ ഉപയോഗിക്കും എന്നുള്ളതൊക്കെയാണ്. ഇതെങ്ങനെയാണ് നമ്മൾ കഴിക്കാൻ പറ്റുന്ന അറിയുന്നത്, അതായത് ഈ തലമുറ എങ്ങനെയാണ് അറിയുന്നത്? ഒന്നുകിൽ പഴയ കാലഘട്ടത്തിലുള്ള നമ്മുടെയൊക്കെ മുത്തശ്ശിമാർ, മുത്തശ്ശന്മാർ, അവർ പറയണം ഞങ്ങളൊക്കെ ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയണം. അത് നമ്മളോട് പറയുമ്പോൾ നമ്മളതൊന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കും. ഇനി അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി ഈ പറഞ്ഞ കണക്ക് വാട്സപ്പ് വഴി നമ്മുടെയൊക്കെ അമ്മമാരുടെ മുന്നിലേക്ക് ആരോ എവിടെ നിന്നും പറഞ്ഞു കേട്ട അറിവുകൾ കുറിപ്പാക്കിയിട്ട് എഴുതി ഷെയർ ചെയ്ത് വിടും. അതിന് ആ ഗുണമുണ്ട്, ഈ ഗുണമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇതൊക്കെ ഒരു പക്ഷേ നല്ലതായിരുന്നിരിക്കാം ഏത് കാലഘട്ടത്തിലെന്നറിയും. അന്ധകാലത്ത് നമ്മുടെയൊക്കെ മുത്തശ്ശന്മാർ നമ്മുടെ ഈ ഒരു പ്രായത്തിൽ ജീവിച്ച കാലത്ത്, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ മുത്തശ്ശിമാർ ഈ ഒരു പ്രായത്തിൽ 10, 20, 25, 28 വയസ്സിൻ്റെ കാലയളവിൽ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ വളരെ നല്ല സാധനങ്ങളായിരുന്നിരിക്കണം. എന്ന് വെച്ചാൽ അവരൊക്കെ അവരുടെയൊക്കെ ഭക്ഷണ രീതികൾ ആ രീതിയിലായിരുന്നു നമ്മൾ. പക്ഷേ ഇന്ന് നമ്മൾ കഴിക്കുന്ന ജങ്ക് ഫുഡ്സും ഫാസ്റ്റ് ഫുഡ്സും അതുപോലെ കെമിക്കൽസ് ചേർത്തിട്ടുള്ള കറി പൗഡേഴ്സും ഇതൊക്കെ ഉപയോഗിക്കുന്ന നമ്മുടെ ശരീരത്തിൽ ഫോം ചെയ്യുന്നത് ഏത് തരത്തിലുള്ള കെമിക്കൽസ് ആണെന്ന് നമുക്കറിയില്ല. കൂടെ ഇത്തരത്തിലുള്ള സസ്യങ്ങൾ നമ്മുടെ ഉള്ളിലെത്തുമ്പോൾ അന്ന് അവരുടെ കാലഘട്ടത്തിൽ അവർ കഴിച്ച രീതിയിലുള്ള റിയാക്ഷൻ ആയിരിക്കില്ല ഇന്ന് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുക എന്നുള്ളതൊരു വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ഒരു ജനറേഷൻ ഗ്യാപ്പാണ് കേട്ടോ, വലിയ ഗ്യാപ്പ് തന്നെയാണ്. അതറിയാതെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളൊന്നും അന്ന് ആ കാലഘട്ടത്തിൽ അവർക്കൊന്നും ഇല്ല. ഈ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, ഈ ബുദ്ധിമുട്ടൊന്നും അവർക്കില്ല. നമുക്ക് ഈ പ്രായത്തിൽ തന്നെ കിതപ്പാണ്. തടി അനങ്ങിയിട്ട് നടക്കുമ്പോഴേക്കും ഒന്ന് കിതയ്ക്കും. ഒന്നിനി ഒരു സാധനം എടുക്കാൻ പറ്റില്ല. ഇതൊക്കെ എൻ്റെ മാത്രം പ്രശ്നമൊന്നല്ല കേട്ടോ, എന്നെ പോലെ പലരും അനുഭവിക്കുന്നുണ്ട്. പറയുമ്പോൾ നിങ്ങൾ പറയും ആ നീ തടി അനങ്ങാത്തോണ്ടെന്ന് പറയും. അങ്ങനെ പറഞ്ഞാൽ എനിക്ക് പ്രശ്നമല്ല, സ്വയം ഒന്ന് വിലയിരുത്തിയാൽ മതി. ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന എൻ്റെ ഈ ജനറേഷനിൽപ്പെട്ടവരും, അല്ലെങ്കിൽ എൻ്റെ അച്ഛനമ്മ ആ ഒരു ജനറേഷനിൽപ്പെട്ടവരും ഒന്ന് ചിന്തിച്ചാൽ മതി. അവനവൻ്റെ ആരോഗ്യസ്ഥിതി എന്താണെന്നുള്ളത് സ്വയം ചിന്തിച്ചാൽ മതി. അപ്പോൾ അത്തരത്തിലുള്ള ജീവിത ശൈലി രോഗങ്ങൾ നമ്മുടെ ഉള്ളിലുള്ളത് നമ്മുടെയൊക്കെ ഭക്ഷണ രീതികളെ കൊണ്ടാണ്. ദൈനംദിനം നമ്മൾ കഴിക്കുന്ന
ഓരോന്നിനും ഈ പഞ്ചസാര മുതൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത് മായം ചേർത്തിട്ടുള്ളതാണ് നമ്മുടെ മുന്നിൽ വരുന്നത്. 100% ഗുണമേന്മയിൽ ഒന്നും നമുക്ക് കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല. കൈക്കുഞ്ഞിന് കൊടുക്കുന്ന മുലപ്പാലിൻ്റെ വരെ വിഷമാണ് ഈ കാലഘട്ടത്തിൽ, കാരണം അമ്മ കഴിക്കുന്ന തരത്തിലുള്ള ഭക്ഷണമാണ്. പിന്നെ എങ്ങനെ എല്ലാ വിഷാംശം ഇല്ലാണ്ടിരിക്കും അല്ലേ? ഇനി പോട്ടെ, പുറത്തുനിന്ന് എന്തെങ്കിലും മേടിച്ച് കൊടുക്കാം എന്ന് കരുതിയാൽ, നമ്മൾ ഈ കൂവ കുറുക്കി കൊടുക്കുന്ന പരിപാടി കുഞ്ഞുങ്ങൾക്ക് ഉണ്ടായിരുന്നല്ലേ. അപ്പോൾ കൂവപ്പൊടി കിട്ടും പാക്കറ്റിൽ, അത് എന്ത് പണ്ടാരാണ് കലക്കി കുത്തി വെച്ചത് പൊടിച്ച് വെച്ചതെന്ന് നമുക്കറിയും. കൊടുക്കുന്നുണ്ട് കുഞ്ഞുങ്ങൾക്ക് അരിപ്പൊടി പ്രിസർവേറ്റീവ്സ് ചേർത്തിട്ടാണ് വരുന്നത് നമുക്കറിയാം. ശുദ്ധമാണെന്ന് നമ്മൾ പറയും, പരിശുദ്ധമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. വെളിച്ചെണ്ണ പരിശുദ്ധമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പരിശുദ്ധ എണ്ണ, വെർജിൻ കോക്കനട്ട് ഓയിൽ നമ്മൾ വിശ്വസിക്കുന്നു. ബ്രാൻഡൊന്നും പറയണ്ട, എല്ലാം സൺഫ്ലവർ ഓയിൽ എന്ന് പറഞ്ഞിട്ട് വരുന്നു. ഇത് ഒറിജിനലാണെന്ന് വിചാരിച്ചിരിക്കുന്ന എനിക്ക് വിശ്വാസമില്ല, എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? കഴിക്കുന്നതും കുടിക്കുന്നതും മുതൽ ഉപയോഗിക്കുന്ന സോപ്പ് വരെ കെമിക്കൽസ്, ശരീരം മൊത്തം കെമിക്കലുകൊണ്ടാണ് ഇപ്പം മുന്നോട്ട് പോകുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ള നമ്മുടെ ശരീരത്തിലേക്ക് പ്രകൃതിദത്തമായിട്ടുള്ള ഒരു കെമിക്കൽ വരുമ്പോൾ, പണ്ട് നമ്മുടെ ശരീരം അത് പ്രതിരോധിച്ച, ഇന്ന് നമ്മുടെ ശരീരത്തിന് പ്രതിരോധ ശേഷി ഇല്ല എന്നുള്ളത് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഈ ചേച്ചിക്കും അരടി കഴിച്ച കുഞ്ഞിനും ആ പെൺകുട്ടിക്കും അപകടം സംഭവിച്ചതെന്ന് ഞാൻ പറയുന്നു, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. ഇതിന് ശാസ്ത്രീയമായ തെളിവുകൾ നേരത്തെ പറയുന്നതല്ല, ഒരു കോമൺ സെൻസ് വെച്ചിട്ട് ലോജിക്ക് വെച്ച് സംസാരിക്കുന്നതെന്ന് മാത്രമുള്ളൂ. ഇത് ലോജിക്ക് ഇല്ലാത്ത സംസാരമാണ് ഞാൻ പറയുന്ന കാര്യങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായം കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം, പെടുത്തി തരണം, മനസ്സിലാക്കി തരണം അറിയുന്നവർ. കാരണം ഞാൻ പറയുകയാണ്, എൻ്റെ ശരീരം ഒരു ലെവലിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ, ആ ശരീരത്തിനകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വർഷങ്ങളായിട്ട് ഇത്തരത്തിലുള്ള വസ്തുക്കളാകുമ്പോൾ അതിന് പ്രതിരോധിക്കാൻ കഴിയാത്ത രീതിയിൽ മറ്റൊരു രാസവസ്തു അല്ലെങ്കിൽ ചെടികൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കെമിക്കൽ നമ്മുടെ ഉള്ളിലേക്ക് എത്തി, അവ തമ്മിലുണ്ടാകുന്ന റിയാക്ഷൻസ് ഒരു വിഷാംശമായി മാറുകയും ചെയ്യുമ്പോൾ മരണം സംഭവിക്കും. അവർ കഴിച്ച് അവർക്ക് മാത്രം വന്നത്, അവർ മാത്രം മരണപ്പെട്ടത്, ദേഹാസ്വസ്ഥ്യം അനുഭവപ്പെട്ടത് അവരുടെ ശരീരഭാഷയ്ക്കും അവരുടെ ദൈനംദിന ജീവിതശൈലിക്കും ആ ചെടിയിലുണ്ടായിട്ടുള്ള കെമിക്കൽ അല്ലെങ്കിൽ ഒരു രാസവസ്തു സൂട്ടബിൾ അല്ലാത്തതുകൊണ്ടായിരിക്കാം. മറ്റുള്ളവർക്ക് വന്നില്ല, ഒരുപക്ഷെ മുതിർന്നവരുടെ ശരീരത്തിൽ അവർ ജീവിച്ചു വന്ന കാലഘട്ടത്തിലെ ആ ഒരു ജീവിതശൈലി ഫോളോ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഇതിനെ താങ്ങാൻ പറ്റിയെന്ന് വരാം. ഇനി കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ അത്രയധികം തീവ്രമായ രീതിയിൽ വിഷാംശങ്ങളൊന്നും എത്തിയിട്ടുണ്ടാവില്ല, പ്രായത്തിൻ്റെ ഒരു കാലയളവ് വെച്ചിട്ട് ഞാൻ പറയുന്നു. അങ്ങനെ ചിന്തിക്കാറുണ്ട്. അപ്പം നമ്മൾ ഈ കണ്ണു കണ്ട് വാട്സപ്പിൽ വരുന്നതും മറ്റുള്ളവർ പറഞ്ഞു കേൾക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ പരീക്ഷിക്കാൻ പോകണ്ട. എന്നാലും നമ്മൾ ലാബ് കൊണ്ടുപോയിട്ട് ഒരു ഭക്ഷണം ടെസ്റ്റ് ചെയ്തിട്ട് കഴിക്കുക, ഒരു ചെടി ടെസ്റ്റ് ചെയ്തിട്ട് കറി വെച്ച് അല്ലെങ്കിൽ കുക്ക് ചെയ്ത് കഴിക്കില്ല, നമ്മൾ കഴിക്കില്ല. അപ്പം പിന്നെ അത് ഒഴിവാക്കുക, കണ്ണു കണ്ട ചെടിയും പടലൊക്കെ എടുത്ത് വയലിടുന്നത് ഒഴിവാക്കുക. ഇത് ഒരു സജഷനാണ്, എനിക്ക് തോന്നിയൊരു കാര്യം, ഈ ന്യൂസ് കണ്ടപ്പോൾ തോന്നിയൊരു കാര്യം പറയുകയാണ്. ഭക്ഷണത്തിൻ്റെ കാര്യം മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് ദോഷമെന്ന് വന്നേക്കാവുന്ന ഒരു കാര്യങ്ങളും എവിടെയെങ്കിലും കണ്ട വാട്സപ്പ് സ്റ്റാറ്റസിൻ്റെയോ അല്ലെങ്കിൽ വാട്സപ്പിൽ വന്ന ഏതെങ്കിലും ഒരു മെസ്സേജിൻ്റെ അടിസ്ഥാനത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ അമ്മമാരോട് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും അതൊന്നും ഫോളോ ചെയ്യാൻ നിൽക്കരുത്. തലയെ തേക്കുന്നതോ മുഖത്ത് തേക്കുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അത് ആരെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞ് കേട്ടത് മറ്റാരെങ്കിലും എഴുതി വിടുന്നതായിരിക്കും. ഒരു ശാസ്ത്രീയ അടിത്തറയും അതിനുണ്ടായിക്കോണമെന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ എൻ്റർടൈൻ ചെയ്യരുത്, ഫോളോ അപ്പ് ചെയ്യരുത്, ഉപയോഗിക്കരുത്. മനസ്സിലായോ? അത് നമ്മുടെ ശരീരത്തിന് സൂട്ടബിളാണോന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത്തരത്തിലാണ് നമ്മുടെ ജീവിത രീതികൾ, നമ്മുടെ ഭക്ഷണ രീതികൾ, അതുപോലെ പല രോഗങ്ങളും നമുക്കുണ്ട്. അതുകൊണ്ട് അതിനൊക്കെ സപ്പോർട്ടാവുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക, ഡോക്ടേഴ്സിനോടൊക്കെ ചോദിച്ചിട്ട് കഴിക്കുക, പരമാവധി അത്തരത്തിൽ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. പണ്ടുള്ളവർ കഴിച്ചിട്ടുള്ള, പഴയ കാലത്തുള്ളവർ കഴിച്ചിട്ടുള്ളതാണെന്നൊക്കെ പറയുന്ന വീമ്പിളക്കുന്നവരൊക്കെ പണ്ടുള്ള കാലഘട്ടത്തിലെ രീതിയിൽ ഇന്ന് ജീവിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അത് വീമ്പിളക്കിയിട്ട് ഭക്ഷണം കഴിച്ചു പറയാനുള്ളൂ. എന്തായാലും ആ ഒരു ചേച്ചിയുടെ ജീവൻ നഷ്ടപ്പെട്ടു, അവരുടെ കുടുംബത്തിന് നഷ്ടം അവർക്കും. എന്തായാലും അവരെ മരണത്തിൽ വിഷമമുണ്ട്, അത് അവരെന്നല്ല ഏതൊരു ജീവൻ നഷ്ടപ്പെട്ടാലും നമുക്ക് വിഷമം തന്നെയാണ്. അതുപോലെ ഇനിയും നമ്മുടെ ഒന്നും ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഒന്നും കുടുംബത്തിൽ സംഭവിക്കാതിരിക്കാൻ എൻ്റെ ഈ ഒരു വാക്കുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ സ്വീകരിക്കുക. ഇനി പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വിട്ടുകളഞ്ഞിരിക്കുക, ഞാൻ നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല, അത്രയേ ഉള്ളൂ.